മാതാജി കേൾക്കുന്നില്ല. മാതാജി ലൈവ് ഇടാനാണ്. ഹരേ കൃഷ്ണ. ലൈവ് ആക്കായിരുന്നു, പറഞ്ഞോളൂ. അല്ല മാതാജി, ഞാനേ ഇപ്പൊ ഇത്രയും നാള് മനസ്സിലാക്കിയെന്ന ഒരു ഐഡിയ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഒന്ന് ചോദിക്കട്ടെ. പറഞ്ഞ മാതാജി, ഇപ്പം ഇത്രയും നേരം പഠിപ്പിച്ചതെന്നും എനിക്ക് മനസ്സിലാകുന്നത്, ഒന്ന് ത്രിഗുണങ്ങളിൽ നിന്നും മുക്തി വരണം, സത്വഗുണത്തിലേക്ക് എത്തുകയും അതുപോലെ വിശുദ്ധ സത്വത്തിലേക്ക് എത്തുകയും ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ അർജുനന് വിശ്വരൂപം കാണാൻ താല്പര്യപ്പെടുന്നില്ല. ഭഗവാന്റെ 8 കർണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പഞ്ചഭൂതങ്ങളും ഭഗവത് മനസ്സും ഭഗവത് ബുദ്ധിയും മഹത്വവും ഭഗവാനുമാണ്. 8 ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ രൂപവും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മനുഷ്യർക്ക് അവിടം വരെ കാണണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ത്രിഗുണത്തിൽ നിന്ന് മുക്തമാവുകയും അതുപോലെ തന്നെ, അതായത് മുക്തമാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ മായയിൽ നിന്ന് മുക്തമാകുന്നതാണ് ഭഗവാൻ മനുഷ്യർക്ക് ഇഷ്ടമെന്നല്ലേ സത്യത്തിൽ പറയുന്നത്? ഒരു ഭക്തന് ഏറ്റവും ഇഷ്ടം അതായത് മായയിൽ നിന്ന് മനുഷ്യനെ അറിയുന്നില്ലല്ലോ നമ്മൾ മായയിലാണെന്നുള്ളത്. അതെ അതെ. അതായത് ഈ മനുഷ്യ ശരീരത്തിൽ ഇരുന്നിട്ട് തന്നെ ആ മായ എന്ന് പറയുന്ന അജ്ഞാനത്തിൽ നിന്ന് മുക്തമാകുക, എന്നിട്ട് ഭഗവാനെ അറിയിക്കുക, ഈ പഞ്ചഭൂതങ്ങളെയും ഭഗവാന്റെ മനസ്സും ഭഗവാന്റെ ബുദ്ധിയും മഹത്വവും അറിയുക എന്നുള്ളതല്ലേ? വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഇതൊക്കെ മറികടന്നിട്ടാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുന്നത്. അതെ. അതായത് അജ്ഞാനം മാറണം. അജ്ഞാനം മാറണം. അതെ, ജ്ഞാനം മാത്രം മതി. അപ്പം ഭക്തിയും ജ്ഞാനവും. അജ്ഞാനം മാറിയാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും? ഭഗവാനോട് ഭക്തി വരും. കാരണം അജ്ഞാനം മാറി, അതായത് നമുക്ക് വിശ്വരൂപത്തിനോടും താല്പര്യമില്ല, പരബ്രഹ്മത്തിനോടും ശരിക്കും താല്പര്യമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഭഗവാന്റെ കരണങ്ങൾ കാണണം. കരണങ്ങൾ കണ്ട് അറിഞ്ഞിരിക്കുന്ന ഉള്ളിലെ മാലിന്യങ്ങൾ മാറിയ ഒരവസ്ഥ. അതെ, അതായത് വിശ്വരൂപം നമ്മള് എന്ന് വെച്ചാൽ നമുക്ക് വിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടി ഭഗവാൻ കാണിച്ചത്. പിന്നെ ബ്രഹ്മം എന്ന് വെച്ചാൽ ഭഗവാന് ഒരു വ്യക്തമല്ലാത്ത രൂപമല്ലല്ലോ ഭഗവാന്. അത് ഭക്തര് ചിന്തിക്കുന്ന പ്രകാശകിരണങ്ങളല്ലേ? പ്രകാശകിരണങ്ങൾ. അത് ഭക്തര് ചിന്തിക്കുന്നേ ഇല്ല. കാരണം ഭക്തന്മാരെ സംബന്ധിച്ച് ഭഗവാൻ ആരാണ്? സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനാണ്. ഇത്രയും നല്ലൊരു ഭംഗിയുള്ള ഒരു രൂപം ഉള്ളപ്പോ അവര് പ്രകാശത്തിൽ നോക്കുന്നില്ലല്ലോ അവര്. അതായത് പഞ്ചഭൂതങ്ങളെയും മായയില്ലാതെ കാണണം നമുക്ക്, അത്ര തന്നെ. ശരിയല്ലേ? പഞ്ചഭൂതങ്ങളെ അതിനെ മറികടക്കുമ്പോഴാണല്ലോ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിന്റെ പുറത്തേക്ക് കടക്കുമ്പോഴല്ലേ നമുക്ക് ഇത് അറിയാൻ തന്നെ സാധിക്കുന്നുള്ളൂ. അത് നമ്മുടെ അജ്ഞാനമാണല്ലോ ഈ പഞ്ചഭൂതങ്ങളിൽ ശരിക്കുമുള്ള അവസ്ഥയെ നമുക്ക് തെറ്റിദ്ധാരണയിലൂടെ തോന്നുന്നത്. മായയുടെ പിടിയിൽ വെട്ടുമ്പോ. അതെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മായ മാറുക, സാധാരണ മനുഷ്യ ശരീരത്തിൽ ഇരുന്നിട്ട് മായ മാറുക, എന്നിട്ട് ഭഗവാന്റെ കർണങ്ങൾ കാണുക, കർണങ്ങളിലൂടെ ഭഗവാനെ കാണുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ അറിയാൻ സാധിക്കും നമുക്ക്. അത് നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വിശുദ്ധ സത്വത്തിൽ എത്തിയാലാണ് നമുക്കത് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതിനുള്ള അവസരം നമുക്ക് കിട്ടുന്നത് നമ്മള് സത്വഗുണത്തിൽ എത്തുമ്പോഴാണ് നമുക്കത് സാധിക്കുന്നത്. എത്തേണ്ടത് വിശുദ്ധ സത്വത്തിലാണ്. എന്നാലാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുക. പക്ഷെ ആ വിശുദ്ധ സത്വത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലും എത്തണം. അറ്റ്ലീസ്റ്റ് സത്വഗുണത്തിൽ എത്തിയാലാണ് നമുക്ക് അവിടേക്ക് കടക്കാനായിട്ട് പറ്റുന്നത്. അതെ. സത്വത്തിൽ എത്തിയതിനു ശേഷം. ശരിയാണ്. അതായത് സത്വം എന്ന് പറയുന്നത് ബ്രഹ്മജ്ഞാനമുള്ള ഇടം, ജ്ഞാനമുള്ള ഇടം അല്ലെ? ജ്ഞാനം. സത്വഗുണം എന്ന് വെച്ചാൽ ജ്ഞാനമാണല്ലോ മെയിൻ ആയിട്ട് പറയുന്നത്. അതെ. മാലിന്യങ്ങളെല്ലാം മുക്തമാക്കുന്ന വിവേക ബുദ്ധിയുള്ള അവസ്ഥ. അതെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇന്നലത്തെ 6ാമത്തെ അധ്യായം ഇന്നലെ. അതെ, 6ാമത്തെ അധ്യായം. സാധനാ ഭക്തിയുടെ ഭാഗമായിട്ട് രൂപഗോസ്വാമി നിർദ്ദേശിച്ചിട്ടുള്ള ആകെ നിയാമക തത്വങ്ങൾ എത്രയാണ്?
ലീല മാതാജി 64 ആദ്യത്തെ 20 പ്രധാന തത്വങ്ങളെ എങ്ങനെയുള്ള 2 വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ലീല മാതാജി. പ്രവൃത്തിയും നിവൃത്തിയും. പ്രവൃത്തി നിവൃത്തി. ശേഷിക്കുന്ന 60 തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത ആദ്യത്തെ എത്ര തത്വങ്ങളെ കുറിച്ചാണ് പാഠഭാഗം പറയുന്നത്? 3 മാതാജി? ആദ്യത്തെ 3. ആദ്യത്തെ 10 ആദ്യത്തെ 3. ഭക്തിയിലേക്ക് അതായത് ഗുരുവിനെ ആശ്രയിക്കാൻ പറഞ്ഞില്ലേ, ഗുരുവിനായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഭക്തിയിലേക്ക് പ്രവേശിക്കാനുള്ള ആദ്യത്തെ വാതിലായി വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ് സ്മിത മാതാജി? ഗുരുവിനെ ആശ്രയിക്കുക. താഴെ പറയുന്നവയിൽ പ്രവൃത്തി ചെയ്യേണ്ട കാര്യങ്ങൾ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ഏതാണ്? ഏകാദശി നാളില് പെടുന്നത് ഏതാണ് അല്ലേ? ഓക്കെ. അടുത്തത് ഭക്തി നശിക്കാതിരിക്കാൻ ഒഴിവാക്കേണ്ട ഒരു പ്രധാന കാര്യം അതെന്താണ് ശ്രീലത മാതാജി? ക്ലാസ് കേട്ടിട്ടില്ല, കേട്ടില്ല, നോക്കിയാൽ തന്നെ ഉത്തരം പറയാൻ പറ്റും. പ്രവൃത്തിയാ മാതാജി ക്വസ്റ്റ്യൻ എടുത്തിട്ടില്ലേ? ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്, അതിന്റെ ആൻസർ ഞാൻ എഴുതിയിട്ടില്ല. 6ാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേക്ക്. ഭക്തി നശിക്കാതിരിക്കാൻ ഒഴിവാക്കേണ്ട ഒരു പ്രധാന കാര്യം ഏതാണ്? ഓപ്ഷൻ നോക്കി 4 ഫോണില്ല, കേട്ടിട്ടില്ല. ഭക്തി നശിക്കാതെ ഒഴിവാക്കേണ്ട ഒരു പ്രധാന കാര്യം. അതൊന്നും ചിന്തിക്കണ്ട, അതൊന്ന് ഓപ്ഷൻ വായിച്ചേ മാതാജി ഒന്ന്. ഓപ്ഷൻ ഫോണൊന്നും എടുക്കണം, അതെനിക്കറിയില്ല. അതുകൊണ്ട് അതാണ് ചോദിച്ചത്. മാതാജി ക്വസ്റ്റ്യൻ കണ്ടില്ലേ ചോദിച്ചത്. അപ്പൊ ക്വസ്റ്റ്യൻ നോക്കിയാൽ കഴിഞ്ഞ് കിട്ടുള്ളത്. ആരേഷ മാതാജി, സുധാ മാതാജി പറഞ്ഞോളൂ. പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുന്നത്. ഭക്തി നശിക്കാതിരിക്കാൻ ഒഴിവാക്കേണ്ട ഒഴിവാക്കേണ്ട പ്രധാന കാര്യം എന്താണ് അതില്? എന്താണ് സുധ മാതാജി? ഒന്ന് വായിച്ചു നോക്കിയ ഓപ്ഷൻ. മാതാജി അൺമ്യൂട്ട് ചെയ്യുന്ന പകരം ക്യാമറ ഓൺ. കിട്ടിയോ? 6ാമത്തെ മാതാജി, 6ാമത്തെ. ഭക്തി നശിക്കാതിരിക്കാൻ ഒഴിവാക്കേണ്ട ഒരു പ്രധാന കാര്യം ഏതാണ്? ഓപ്ഷൻ വായിച്ചു നോക്കിയേ. ഗുരുവിന്റെ ഉപദേശം തേടുന്നു. മാതാജി ഭക്തി നശിക്കാതിരിക്കാൻ മാതാജി ശ്രദ്ധിച്ചു നോക്കിയൊന്ന്. ഓപ്ഷൻ വായിച്ചു മാതാജി. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം, പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുന്നത്, ഗുരുവിന്റെ ഉപദേശം തേടുന്നത്, പുണ്യഭൂമികളിൽ വസിക്കുന്നത്. പുണ്യഭൂമിയിൽ വസിക്കുന്നത് അല്ല. നിങ്ങൾ ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താ മനസ്സിലാക്കുന്നത്? ഭക്തിഹീനന്മാരുടെ സമ്പർക്കം ഒഴിവാക്കുക. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം, അതായത് ഭക്തി നശിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിഹീനന്മാരായിട്ടുള്ള സമ്പർക്കം ഇല്ലാതാക്കണം അല്ലെ? പുണ്യവൃക്ഷങ്ങളെ പൂജിച്ചാൽ നമുക്ക് ഭക്തി കിട്ടും, ഗുരുവിന്റെ ഉപദേശം നേടിയ ഭക്തി കിട്ടും, പുണ്യഭൂമിയിൽ വസിച്ചാൽ ഭക്തി കിട്ടും. അപ്പൊ ഭക്തി നശിക്കാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തിഹീനന്മാരുടെ സമ്പർക്കം ഒഴിവാക്കണം. അത് വെക്കാം. ഗ്രന്ഥപാരായണത്തെയും പ്രഭാഷണത്തെയും കുറിച്ച് നൽകിയിട്ടുള്ള കർശനമായ നിർദ്ദേശം എന്താണ്? ആരോടെ ചോദിക്കാത്തത്? പറഞ്ഞോട്ടെ. പണം സമ്പാദിക്കാനുള്ള തൊഴിലായി ഇവയെ സ്വീകരിക്കുന്നത് അല്ലെ? പണം സമ്പാദിക്കാനുള്ള തൊഴിലായിട്ട് ഇതിനെ സ്വീകരിക്കുന്നത്. ഭക്തിയുടെ അടിത്തറയെ ശക്തിപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതാണ് ലീല മാതാജി? ഭാഗവത ശ്രവണം. ഉൾപ്പെടുന്നതാ ചോദിച്ചല്ലേ? ഓക്കെ. മറ്റുള്ളവരുമായുള്ള പെരുമാറ്റത്തിൽ നിന്ന് ഒരു ഭക്തൻ പുലർത്തേണ്ട ഗുണം എന്താണ് സുധാ മാതാജി? ആരെയും അനാവശ്യമായിട്ട് ശല്യം ചെയ്യും. മറ്റുള്ളവരുമായുള്ള പെരുമാറ്റത്തിൽ ഒരു ഭക്തൻ പുലർത്തേണ്ടത്
എല്ലാ കാര്യങ്ങളും അമിതമായ എല്ലാവരും ആർക്കും അനാവശ്യമായിട്ട് ശല്യം ഉണ്ടാക്കരുത്. ഭഗവാനെയോ ഭക്തന്മാരെയോ നിന്ദിക്കുന്നത് കേട്ടാൽ ഒരു ഭക്തൻ എങ്ങനെ പ്രതികരിക്കണം? സ്മിത മാതാജി. സഹിഷ്ണുത കാണിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കാണിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ശേഷിക്കുന്ന 60 തത്വങ്ങൾ എന്നാണോ 61 എന്നാണോ? ആകെ 64 തത്വങ്ങളല്ലേ? അപ്പം 3 എണ്ണം വരുമ്പോ 61 അല്ലേ? ഏതിലാ? മൂന്നാമത്തെ ചോദ്യം. ശേഷിക്കുന്ന 60 തത്വങ്ങൾ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? 3 ഒഴിവാക്കി 61 അല്ലേ വരിക? അത് ശരിയാണല്ലോ. ശേഷിക്കുന്ന 60 തത്വങ്ങൾ നടപ്പിലാക്കാൻ ഒഴിച്ചുകൂടാനാവാത്ത ആദ്യത്തെ എത്ര തത്വങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അപ്പൊ 63 ആവുള്ളൂ അല്ലേ? 61 വരുന്നുണ്ട്. 4 അത് 4 ഒഴിവാക്കാനാവാത്തത് 4 എണ്ണം ആയിരിക്കും. 4 എണ്ണല്ല മാതാജി, 3 എണ്ണം. അതിൽ 61 എഴുതുന്നുണ്ട്. ക്വസ്റ്റ്യനില് തെറ്റിയതാണ്. ക്വസ്റ്റ്യനിൽ തെറ്റിയതാ. 60 എന്നുള്ളത് 61 എഴുതണേ. ഇനി ആ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കിയിട്ട് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ ചോദ്യം, ഒരു ചോദ്യം എന്തായിരുന്നു ഫസ്റ്റത്തെ? 12 തരം രസങ്ങൾ. എന്ത് മാതാജി? 12 തരം രസങ്ങളല്ലേ? 12 തരം രസങ്ങള് ഏതൊക്കെയാണത്? ഓരോരുത്തരും പറഞ്ഞ നല്ലതായിരുന്നു നമുക്ക്. അപ്പൊ റിവിഷൻ ചെയ്യും. ശാന്തം, ദാസ്യം, സത്യം, വാത്സല്യം, മാധുര്യം. ഹാസ്യം, അത്ഭുതം, വീരം, കരുണ, രൗദ്രം, ഭയാനകം, ബീഭത്സം. 12 രസങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ. 5 തരം മുക്തി. പറഞ്ഞോളൂ അടുത്ത ആള്. മുക്തി. ഇല്ലെങ്കിൽ പറഞ്ഞോളൂ, ആരെങ്കിലും പറഞ്ഞോളൂ, സമയങ്ങളുണ്ടല്ലോ. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സാഷ്ട്യം, സായുജ്യം. അടുത്തത് ഭക്തി സേവനത്തിന്റെ 6 സവിശേഷ ഗുണങ്ങൾ. പറയാനുണ്ടായിരുന്നു. എന്താണത്? ക്ലേശാഗ്നി, ശുഭത, മോക്ഷ, ലഘുത്വം, ദുർലഭ, സുദുർലഭ, സാന്ദ്രാനന്ദ, വിശേഷാത്മം, ശ്രീകൃഷ്ണ ആകർഷണി. പിന്നെ 3 തരം സുഖങ്ങള്. ആത്മീയം, ആത്മീയം, ഭൗതികം, ഭക്തിപരം. ഭൗതികമായിട്ട് കിട്ടുന്നത്, ആത്മീയമായിട്ട് കിട്ടുന്നത്, ഭൗതികപരമായിട്ട് ഭക്തിപരമായിട്ട്. അടുത്തത് ഏതാണ്? മദനമോഹനൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കാമദേവനെ പോലും മോഹിപ്പിക്കുന്ന സൗന്ദര്യമുള്ളതാണ്. പിന്നെ അടുത്തത് രാധാറാണിയെ മദൻമോഹനം മോഹിനി. അതെ, കാമദേവനെ മോഹിപ്പിക്കുന്ന കൃഷ്ണനെ പോലും തന്റെ പ്രേമം കൊണ്ട് മോഹിപ്പിക്കുന്നവളായതുകൊണ്ട്. പിന്നത്തെ ചോദ്യം. എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം കൃഷ്ണനെ പോലും ആഗ്രഹിക്കുന്നത്? ആകർഷിക്കുന്നത്. രാധാറാണിയുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് അല്ലെ? പിന്നെ ഇനി ഉണ്ടോ ഒന്നില്? അഷ്ടസിദ്ധികള്. സിദ്ധികള് ഏതൊക്കെയാണ്? അണിമ, മഹിമ, ലഘിമ, പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വശിത്വം, കാമവസായിത്വം. കാമവസായിത്വം എന്ന് പറയുന്നത് മഹിമയല്ലേ? മഹിമല്ലേ?
പ്രാപ്തി, പ്രാകാമ്യം, ഈശിത്വം, വച്ചിത്വം, വശിത്വം. രണ്ടെണ്ണം കൂടി ഗരിമ കിട്ടിയല്ലോ? ഗരിമ അതെ. ലഗിമ ഗരിമ പ്രാപ്തി അല്ലേ? പ്രാജ്ഞം ഈശിത്വം വശിത്വം. ഈശിത്വം ക്വസ്റ്റ്യൻ എവിടെയുള്ളേ? ഒരു ഫസ്റ്റ് മാതാജി ഗരിമ ഗരിമ ബുക്കില് പേജിനകത്ത് ഞാൻ എടുത്തിട്ടില്ല ബുക്ക്. വൈശിഷ്ട്യം നമ്പർ 2. ഒന്നാമത്തെ അധ്യായം കംപ്ലീറ്റ് ആയി ഇപ്പൊ. ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടല്ലോ. എന്താ? അജ്ഞാനത്തിന്റെ സൈക്കിള്. ആ എങ്ങനെയാണത്? ഫസ്റ്റ് ബീജം, സൈക്കിൾ സർക്കിൾ അജ്ഞത കൊണ്ട് ഫസ്റ്റ് നമുക്ക് എന്താ വരുന്നത്? ആദ്യം അജ്ഞത. അജ്ഞത അജ്ഞത കാരണം നമുക്ക് എന്തുണ്ടാവും? ആഗ്രഹങ്ങൾ ഉണ്ടാവും. ആഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പാപം ചെയ്യും. പാപം ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? പാപത്തിന്റെ ഫലങ്ങൾ വരുന്നത് അല്ലെ? ആ പാപത്തിന്റെ ഫലങ്ങള് രണ്ടെണ്ണം വരും. ഒന്ന് പ്രാരാബ്ദവും അപ്രാരാബ്ദവും. ഒരെണ്ണം നമ്മൾ എന്താണ് അപ്പൊ തന്നെ അനുഭവിക്കും, അല്ലാത്തത് നമുക്ക് അവിടെ കെടുക്കും. അതാണ് എന്ന് പറയുന്നത് വിത്തായിട്ട് കെടുക്കുന്നത്. അത് വീണ്ടും അതെന്ത് സംഭവിക്കും? ഇതേപോലെ തന്നെ വിത്തായിട്ട് കിടക്കുന്നത്. പിന്നെ അതിനെന്ത് സംഭവിക്കും? അത് ഇതേപോലെ തന്നെ വീണ്ടും ആഗ്രഹങ്ങൾ വരും. മറ്റൊരു കൊണ്ട് വീണ്ടും ആഗ്രഹങ്ങൾ വരും. വീണ്ടും നമ്മൾ പാപം ചെയ്യും. വീണ്ടും അതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ കാരണം അജ്ഞത. അപ്പൊ ഒന്നാമത്തെ അധ്യായം കംപ്ലീറ്റ് ആയി. ഈ രണ്ടാമത്തേല് 3 തരം ഭക്തികൾ. ഭക്തിയുദ്ധ സേവനം, രൂപഗോസ്വാമി പറയുന്നത് സാധന ഭക്തി, ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സാധന ഭക്തി എത്ര തരം ഉണ്ടെന്ന് അല്ലെ? പിന്നെ വൈദ്യ സാധനയും രാഗാനുഗ ഭക്തി. പിന്നത്തെ ചോദ്യം സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് മരണത്തെ പോലെ നേരിടാൻ എങ്ങനെ വേണമെന്നാണ് പറയുന്നത്. ഈ ചോദ്യം മനസ്സിലാക്കിയതാ? സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് മരണത്തെ നേരിടാൻ എങ്ങനെ വേണമെന്നാണ് പറയുന്നത്. എന്ത് പറയുന്നത്? കഥകൾ കേൾക്കുന്ന കീർത്തനം, ശ്രവണം, കീർത്തനം, സ്മരണം. കീർത്തന സ്മരണം. പിന്നെന്താണ്? പിന്നെ അതാ ഇതിന്റെ കഴിഞ്ഞ മാതാജി അടുത്ത ചാപ്റ്റർ. മൂന്നാമത്തെ അധ്യായത്തിൽ ഏതാ ചോദിച്ചിരിക്കുന്നത്? ഭക്തിയുദ്ധ സേവനത്തിന്റെ വിത്ത് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ജീവാത്മാവിന്റെ ഭഗവാന്റെയും ഗുരുവിന്റെയും ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്കത് ലഭിക്കുന്നത്. 4 തരം പ്രാരംഭ ഭക്തന്മാർ. അർത്ഥാർത്ഥി, ജിജ്ഞാസു, ജ്ഞാനി, ജിജ്ഞാസു. അല്ല ജ്ഞാനിയെ കൂടുതൽ ഇഷ്ടം എന്ന് പറയാനായിട്ട് കാരണം ഒരു ചോദ്യം ഉണ്ടല്ലോ. അത് ഭൗതിക ലാഭത്തിനല്ല, ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം. പിന്നെ മുക്തി എന്താണ്? മുക്തി ജന്മമരണങ്ങളിൽ നിന്നുള്ള മോചനം. മറ്റേത് ഭഗവാനെ സേവിക്കലാണോ? അത് ഭൗതിക മോക്ഷം ആഗ്രഹിക്കല്. ഭൗതികമായിട്ടുള്ള സുഖങ്ങളുള്ള എത്രാമത്തെ തീയതി? മൂന്നാമത്തെ തീയല്ലേ? ഭൗതിക സുഖം, മുക്തി, ഭൗതിക സുഖാണ് ഭുക്തി. ഭൗതിക ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം തേടി ഭഗവാനിൽ ലയിക്കുന്നതാണ് മുക്തി. ഭൗതികതയുടെ അമിതമായ ആസക്തി ഭുക്തി. ഇനി എന്താ ചോദ്യത്തില്? ചാപ്റ്റർ 4. ഭഗവാന്റെ ദാമോദര രൂപം ഏതാണ്? കൃഷ്ണൻ കുട്ടിക്കാലത്ത് ഉരുളിയിൽ കെട്ടിയിട്ട
സ്വരൂപം. യശോദാമ്മ ഒരലിൽ കെട്ടി. ദാമോദരൻ. പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് കൃഷ്ണന് ദാമോദരൻ എന്ന പേര് ഉണ്ടായത്? വയറിൽ കെട്ടി കയർ കൊണ്ട് കയറ് കെട്ടിയതുകൊണ്ട്. കൊണ്ട് കെട്ടിയത്. ദാമം കൊണ്ട്. കെട്ടിപ്പുള്ളിൽ ബന്ധിച്ചത് കൊണ്ട് ദാമോദരൻ എന്ന പേരുണ്ടായത്. ദാമം എന്നാൽ എന്താണ്? കയർ. പിന്നെ എന്തുകൊണ്ടാണ് ഭഗവാനെ സർവാനുഗ്രഹ ദാതാവ് എന്ന് വിശേഷിപ്പിക്കാൻ കാരണം? കാരണം ശിവൻ ബ്രഹ്മാവ്, ശിവൻ, മഹാദേവൻ. സാധിക്കുന്നത് ഭഗവാൻ ഭക്തന്മാരുടെ ഏത് അനുഗ്രഹവും അനുഗ്രഹം നൽകാനായിട്ട് അനുഗ്രഹം തേടുന്നവരാണ്. ഭഗവാനിൽ നിന്ന് അനുഗ്രഹം തേടുന്നവരാണ്. എല്ലാവരുടെ അഭിഷ്ടങ്ങള് സാധിച്ചു കൊടുക്കുന്നവനാണ് ഭഗവാൻ. ഏറ്റവും സമുന്നതരായ ഭക്തർ ആരാണെന്നാണ് രൂപഗോസ്വാമി ഈ അധ്യായത്തിൽ പറയുന്നത്? ആരാണ്? ധ്യാനിക്കുന്നവർ. കൃഷ്ണന്റെ വൃന്ദാവനത്തില് ധ്യാനിക്കുന്നവർ. ഇനി അടുത്തത് ഭൗതികമായ എല്ലാ പരിഗണനകൾക്കും അപ്പുറത്തുള്ളത് എന്താണ്? സേവനം. എന്താണ്? ഭക്തിയുത സേവനം. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് വിശദമാക്കുക. ഒരു യഥാർത്ഥ ആചാര്യന് ലോകത്തില് ആരെയും വൈഷ്ണവനായി മാറ്റാനായിട്ട് സാധിക്കും. ആരെ വേണമെങ്കിലും വൈഷ്ണവനാക്കി വിശ്വാസിയാക്കി മാറ്റാനായിട്ട് ഒരു യഥാർത്ഥ ആചാര്യന് സാധിക്കും. പിന്നെ കഴിഞ്ഞ മതി. ഇത്രേ ഉള്ളു അല്ലേ? അപ്പൊ ക്വസ്റ്റ്യൻസ് കിട്ടാത്തവർക്ക്